ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുധം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്ന ഒരു വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 2 ദിവസമായിട്ട് നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല അല്ലെ. ഭക്തിശാസ്ത്രിയുടെ എക്സാം ആയതുകൊണ്ടായിരുന്നു കേട്ടോ. ലിങ്ക് ഫ്രീ ഉണ്ടാവില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് 11ാമത്തെ സ്കന്ധം 11ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം എന്ന അധ്യായത്തില് 8 വരെ ശ്ലോകങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. 8 വരെയല്ലേ എടുത്തത്? എന്താ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്? എന്തായിരുന്നു 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അവര് ദ്വാരക നിവാസികൾ പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാനോട്. എന്താ പറഞ്ഞത്? സ്വർഗവാസികൾക്ക് പോലും വളരെ അപൂർവമായിട്ട് മാത്രമേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ. ആ ഭഗവാനെയാണ് അവർക്ക് സാധിക്കുന്നത്, മുഖാമുഖം ദർശിക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ. അത് പറഞ്ഞു. കാരണം ദേവന്മാർക്ക് പോലും ഭഗവാന്റെ അടുത്ത് നേരിട്ട് പ്രവേശിക്കാനോ ഭഗവാനെ ദർശിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ സങ്കടങ്ങൾ പറയുന്നത് ആരുടെ അടുത്താണ്? നമ്മൾ പറഞ്ഞു ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത്, ക്ഷീരോദക സമുദ്രത്തിന്റെ അവിടെ നിന്നിട്ടാണ് അവര് ഭഗവാനോട്, അതും ഭഗവാൻ അതാണ് വിഷ്ണുമൂർത്തി രൂപത്തിലുള്ള ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്താണ് പറയുന്നത്. അപ്പോൾ ആ ഭഗവാനെയാണ് ഇവർക്ക് സാധിക്കുന്നത്, മുഖാമുഖം ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവര് എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. അപ്പൊ അവരത് പറയാണ്. അതാണ് നമ്മൾ 8ാമത്തെ ശ്ലോകത്തിൽ കണ്ടത് അല്ലേ. അതുവരെയല്ലേ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അധ്യായത്തില് ഭഗവാൻ ദ്വാരകയിൽ പ്രവേശിച്ച് ഓരോരുത്തരും അവരുടെ ഓരോരുത്തരുടെ പറയുന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അങ്ങനെയല്ല നമ്മൾ നടത്തുന്നത്. എന്താണ് ഇതിനു മുന്നത്തെ ശ്ലോകത്തില് ദ്വാരക നിവാസിലെ പൗരന്മാര് പറഞ്ഞു. പിന്നെ പൗരന്മാരുടെ പ്രാർത്ഥനകൾ തന്നെയാണ് പറയുന്നത്, തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. 9ാമത്തെ ശ്ലോകത്തിലും അത് തന്നെയാണ് അല്ലേ. അടുത്തതും അത് തന്നെയാ പറയുന്നത്. ഇത് അധ്യായം 11 അല്ലേ.
9ാമത്തെ ശ്ലോകമല്ലേ നമ്മൾ ഇനി എടുക്കേണ്ടത്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തില് അപ്പൊ ദ്വാരകാ നിവാസികള് ഭഗവാന്റെ സംരക്ഷണത്തില് തിരിച്ചെത്തിയതിനെ കുറിച്ച് അവര് ഭാഗ്യവാന്മാരാണെന്ന് പറഞ്ഞതാണ് നമ്മൾ 8ാമത്തെ ശ്ലോകത്തില് കണ്ടത്. ഇനി 10 വരെ ഇവരുടെ ഇത്തരത്തിലുള്ള ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് തന്നെയാണ് പറയുന്നത്. ഇവർക്ക് ഭഗവാന്റെ സംരക്ഷണം കിട്ടുന്നതിനെ കുറിച്ചാണ് 10 വരെയുള്ള ശ്ലോകത്തില് പറഞ്ഞു വന്നത്. അപ്പൊ 9ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. ഭഗവാനെ എന്തെന്നാ പറയുന്നത് ഇവിടെ? പത്മലോചന അല്ലെ, പത്മലോചന എന്ന് പറയുന്നത്. 9ാമത്തെ ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹ്യാം ഭുജാക്ഷ അപസസാരഭോ ഭവാൻ കുരൂൻ മധൂൻ വാത സുഹൃത്ത് ദൃശ്യാം തത്രാപ്ത കോടി പ്രതിമാക്ഷണോ ഭവത് രവിം വിനാക്ഷണോരിവ നാതാവ അച്യുത. യർഹ്യംബുജാക്ഷ അപസസാരഭോ ഭവാൻ കുരൂൻ മധൂൻ വാത സുഹൃത്ത് ദീക്ഷയാം തത്രാപ്ത കോടി പ്രതിമക്ഷണോ ഭവേത് രവിം വിനാക്ഷണോരിവ നാതാവ അച്യുത. ചൊല്ലിക്കോളൂ. ഭുജാക്ഷാപസരസാരഭോ ഭവാൻ കുരുൻ മധുമക്ഷണോ ഭവേ രവിം ഭവാൻ തത്രാപ്തകോടി പ്രതിമ ക്ഷണോ നസ്തവാച്യുത. ഹരേ കൃഷ്ണ. യർഹി എപ്പോഴൊക്കെ, അംബുജാക്ഷ അല്ലയോ പത്മലോചന, അപസസാര അങ്ങ് വിട്ടകലുന്നുവോ, ഭോ അല്ലയോ ഭവാൻ അങ്ങ്, കുരു രാജാവ് കുരുവിന്റെ വംശജർ, മധുൻ മധുര വ്രജഭൂമി നിവാസികൾ, വാ അല്ലെങ്കിൽ അഥ ആകയാൽ, ദൃദൃക്ഷയ അവരെ സന്ദർശിക്കാനായി, തത്ര ആ വേളയിൽ, അപ്തകോടി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ, പ്രതിമ പോലെ, ക്ഷണ നിമിഷങ്ങൾ, ഭവേത് ആയിത്തീരുന്നു, രവിം സൂര്യൻ, വിന ഇല്ലാതെ, അഷ്ണോ നയനങ്ങളുടെ, ഇവ അതുപോലെ, ന ഞങ്ങളുടെ, തവ അങ്ങയുടെ, അച്യുത അല്ലയോ വീഴ്ച സംഭവിക്കാത്തവനെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അല്ലയോ പത്മലോചന, അങ്ങ് മധുരയിലോ വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ ഹസ്തിനപുരത്തിലോ ബന്ധുമിത്രാദികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ അങ്ങയുടെ അഭാവത്തിലുള്ള ഓരോ നിമിഷവും ദശലക്ഷക്കണക്കിന് വർഷങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. അല്ലയോ അച്യുത, ആ വേളകളിൽ സൂര്യൻ ഇല്ലാത്തപ്പോഴെന്ന പോലെ ഞങ്ങളുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായി ഭവിക്കുന്നു. ഇവിടെ എന്താ പറയണത്? അല്ലയോ പത്മലോചന. ഭഗവാൻ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? പത്മലോചന എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. അങ്ങ് മധുരയിലോ അല്ലെങ്കിൽ വൃന്ദാവനത്തിലോ ഹസ്തിനപുരയിലോ ഒക്കെ അങ്ങയുടെ ബന്ധുക്കളെ സന്ദർശിക്കാൻ പോകുന്ന സമയത്ത് അങ്ങയുടെ അഭാവം കൊണ്ട് ഓരോ നിമിഷവും എങ്ങനെയാണ് അവർക്ക് തോന്നുന്നത്? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പോലെയാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ ആ സമയത്ത് അവർക്ക് അനുഭവിക്കുന്നത് സൂര്യൻ ഇല്ലാത്തപ്പോൾ എന്ന പോലെ ഞങ്ങളുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായിരിക്കുന്നു. അപ്പൊ സൂര്യൻ ഇല്ലെങ്കിൽ നമുക്ക് എന്താണ്? ഇരുട്ടാണ്. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് ഒരു കാര്യമില്ല, നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ഭഗവാൻ ഇല്ലാത്ത ദ്വാരക അവർക്ക് അനുഭവപ്പെടുന്നത് എന്ന് ഇവര് പറയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് അസ്തിത്വം നിർണയിക്കുവാനായി പരീക്ഷണങ്ങൾ നടത്തുവാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നതിൽ നാം എല്ലാവരും അഭിമാനിക്കുന്നു. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വയം പരിപൂർണവയല്ലെന്നത് നാം വിസ്മരിക്കുന്നു. അവ പ്രവർത്തനക്ഷമമാകുന്നത് പ്രത്യേക ഉപാധികൾക്ക് വിധേയമായി മാത്രമാകുന്നു. ഉദാഹരണമായി, നമ്മുടെ കണ്ണുകൾ. സൂര്യപ്രകാശം ഉള്ളിടത്തെല്ലാം നമ്മുടെ നേത്രങ്ങൾ ഒരു പരിധിവരെ പ്രയോജനപ്പെടുന്നു. എന്നാൽ സൂര്യപ്രകാശത്തിന്റെ അഭാവത്തിൽ നേത്രങ്ങൾ നിഷ്പ്രയോജനങ്ങളാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ആദിപുരുഷനായ ഭഗവാനാകിയാൽ പരമസത്യമാകിയാൽ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹമില്ലാതെ നമ്മുടെ ജ്ഞാനം ഒന്നുകിൽ തെറ്റായതോ അല്ലെങ്കിൽ ഭാഗികമായതോ ആകുന്നു. സൂര്യന് വിപരീതമായത് അന്ധകാരമാണ്. അതേപോലെ കൃഷ്ണന് വിപരീതമായത് മായയാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രസരിക്കപ്പെടുന്ന പ്രകാശം കാരണം ഭഗവത് ഭക്തർ സർവ്വതും ശരിയായ വീക്ഷണകോണിൽ കാണാൻ സാധിക്കുന്നു. ഭഗവത് കൃപയാൽ ഒരു ശുദ്ധ ഭക്തൻ അജ്ഞതയുടെ അന്ധകാരത്തിലായിരിക്കുകയില്ല. ആകയാൽ നാം സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിൽ ഇരിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. ഇവിടെ എന്താ പറയണത്?
ഭഗവാൻ അസ്തിത്വം നിർണ്ണയിക്കാനായിട്ട് പരീക്ഷണങ്ങൾ നടത്തുവാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ നമ്മൾ എല്ലാവരും അഭിമാനിക്കുകയാണ്. നമ്മുടെ വിചാരം എന്താണ്? ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്, ഭഗവാന്റെ അസ്തിത്വം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്? സ്വയം പരിപൂർണമല്ലതെന്ന് നമ്മൾ മറന്നുപോകും. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സ്വയം, നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ ഒരു ജീവാത്മാവിന്റെ 4 ന്യൂനതകൾ. ഒരെണ്ണം എന്താ പറയണത്? ഇന്ദ്രിയങ്ങൾ അപൂർണമാണ് എന്നാണ് പറയുന്നത്. 4 നമ്മുടെ എന്താ പറയാ, ജീവാത്മാവിന്റെ 4 പോരായ്മകൾ പഠിക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണം എന്താണ്? അപൂർണമായ ഇന്ദ്രിയങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും എങ്ങനെയല്ല? പരിപൂർണമായതല്ല. അത് നമ്മൾ മറന്നു പോകാണ്. അവ പ്രവർത്തനക്ഷമമാകുന്നതിന് പ്രത്യേക ഉപാധികൾക്ക് വിധേയമായി മാത്രമാകുന്നു. അതായത് വേറെ ഒന്നിനെ ആശ്രയിച്ചാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഉദാഹരണം എന്താണ്? കണ്ണുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വസ്തു കാണണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അവിടെ പ്രകാശം വേണം. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു പരിധി വരെ പ്രയോജനപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. സൂര്യപ്രകാശം ഇല്ലെങ്കിലോ ആ നേത്രങ്ങൾ നമുക്ക് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാൻ ആദിപുരുഷനായതുകൊണ്ട് തന്നെ, പരമസത്യമായതുകൊണ്ട് തന്നെ ഭഗവാൻ എന്തിനോട് ഉപമിക്കാനുണ്ട്? സൂര്യനോട് ഉപമിക്കുന്നു. കാരണം സൂര്യൻ ഉണ്ടെങ്കിൽ അവിടെ എന്തുണ്ട്? പ്രകാശമുണ്ട്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം, ജ്ഞാനമാകുന്ന പ്രകാശമാണ് ഭഗവാൻ. അപ്പോ ഭഗവാൻ ഉള്ളിടത്ത് എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാവില്ല. അതായത് മായ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരമാണ്. അപ്പോൾ മായ ഉണ്ടാവില്ല ഭഗവാനുള്ള സ്ഥലത്ത്. അപ്പൊ ഭഗവാനിൽ പ്രസരിക്കുന്ന പ്രകാശം കാരണം ഭഗവാന്റെ ഭക്തന്മാർക്ക് സർവ്വതും ശരിയായ വീക്ഷണകോണിൽ കാണാൻ സാധിക്കും. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാന്റെ പ്രകാശം കൊണ്ട് എന്ത് സാധിക്കും? എല്ലാത്തിനെയും ശരിയായ രീതിയിൽ നോക്കിക്കാണാൻ ഭക്തന്മാർക്ക് സാധിക്കും. ഭഗവാന്റെ കൃപ കൊണ്ട് ശുദ്ധ ഭക്തൻ അജ്ഞതയുടെ അന്ധകാരത്തിലായിരിക്കുകയിൽ ഒരിക്കലും ഭഗവാന്റെ കൃപ ഉള്ളത് കൊണ്ട് തന്നെ ശുദ്ധ ഭക്തൻ ഒരിക്കലും എന്തുണ്ടാവില്ല? അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് ഒരിക്കലും പോവുകയില്ല. അതുകൊണ്ട് നാം സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കണം നമ്മൾ ഉണ്ടാകേണ്ടത്. അപ്രകാരമാകിയാൽ നമുക്ക് നമ്മെയും ഭഗവാനെയും അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളോടൊപ്പം ദർശിക്കുവാൻ സാധിക്കുന്നു. അപ്പോ ഭഗവാൻ എപ്പോഴും നമ്മൾ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലിരിക്കുക, സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെങ്ങനെ സാധിക്കുക? ഭഗവത് സ്മരണയോടെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക, ഭഗവാൻ ഒരിക്കലും മറക്കാതിരിക്കുക. എപ്പോഴും ഭഗവാൻ ഓർക്കുക, ഭഗവാൻ ഒരിക്കലും മറക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാനെയും ഭഗവാന്റെ വിവിധ ശക്തികളോടൊപ്പം ദർശിക്കാനായിട്ട് സാധിക്കും. സൂര്യന്റെ അഭാവത്തിൽ നമുക്ക് യാതൊന്നും കാണാൻ സാധ്യമല്ലാത്തതുപോലെ ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യം ഇല്ലാതെ സ്വയം നമ്മെ തന്നെ ഉൾപ്പെടെ യാതൊന്നും നമുക്ക് ദർശിക്കുവാൻ സാധ്യമല്ല. അപ്പൊ സൂര്യന്റെ അഭാവത്തില് നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യമില്ലാതെ നമുക്ക് നമ്മളെ തന്നെ നമുക്കൊന്നിനെയും കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ ഇല്ലാത്ത പക്ഷം സകല അറിവും മായയാൽ ആവരണം ചെയ്യപ്പെടും. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാ അറിവുകളും എങ്ങനെയാണ്? മായ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതായിരിക്കും നമ്മുടെ അറിവുകളെല്ലാം തന്നെ. ഹരേ കൃഷ്ണ. ശ്ലോകം 11. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ശ്ലോകം 10 ശ്ലോകം 10. കഥം വയം നാഥ ചിരോക്ഷിതേ ത്വയി പ്രസന്ന ദൃഷ്ടാഖില താപശോഷണം ജീവേമത്തെ സുന്ദരഹാസശോഭിതം അപശ്യമാന വദനം മനോഹരം ഇതി ചോദീരിത വാചാ പ്രജാനാം ഭക്തവത്സല ശൃണോനോ അനുഗ്രശം ദൃഷ്ട്യാ വിതന്നൻ പ്രാവിശത്പുരം കഥം വയം നാഥ ചിരോഷിതേ ത്വയി പ്രസന്ന ദൃഷ്ടാഖില താപശോഷണം ജീവമത്തെ സുന്ദരഹാസ്യശോഭിതം അപശ്യമാന വദനം മനോഹരം ഇതി ചോദീരിത വാച പ്രജാനാം ഭക്തവത്സല ശൃണ്വാനനുഗ്രശം ദൃഷ്ട്യാ വിതന്നൻ പ്രാവിശത്പുരം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കഥം വയനാഥ ചിരോഷിതേ ത്വയി പ്രസന്നദൃഷ്ട്യാഖിലതാപശോഷണം സുന്ദരഹാസശോഭിതമശവ്യമാനം വദനം മനോഹരം വാചാ പ്രജാനാം ഭക്തവത്സല പ്രാവിശത്പുരം. കഥം വയം നാഥ ചിരോഷിതേ ത്വയി പ്രസന്നദൃഷ്ടാഖിലതാപശോഷണം
ഹരേ കൃഷ്ണ. കഥം എങ്ങനെ വയം ഞങ്ങൾ നാഥ അല്ലയോ ഭഗവാനെ ചിരോഷിത്തെ മിക്കവാറും സദാ പരദേശത്താകിയാൽ തൊയി അങ്ങ് നിമിത്തം പ്രസന്ന സംതൃപ്തി ദൃഷ്ട്യ കടാക്ഷത്താൽ അഖില സാർവത്രികമായ താപ ക്ലേശങ്ങൾ ശോഷണം ഇല്ലാതാക്കുന്ന ജീവേമ ജീവിക്കാൻ സാധ്യമാക്കുക തേ അങ്ങയുടെ സുന്ദര സുന്ദരമായ ഹാസ മന്ദഹസിക്കുന്ന ശോഭിതം അലങ്കരിക്കപ്പെട്ട അപശ്യമാന ദർശിക്കാതെ വദനം മുഖം മനോഹരം ആകർഷകമായ ഇപ്രകാരം ച ഉദീരിത സംസാരിച്ച് വാച വാക്കുകൾ പ്രജാന പ്രജകളുടെ ഭക്തവത്സല ഭക്തരോട് കൃപയുള്ള ശൃണ്വാന അപ്രകാരം അറിഞ്ഞ് അനുഗ്രഹം കാരുണ്യം ദൃഷ്ട്യ കടാക്ഷങ്ങളാൽ വിതന്വൻ വിതരണം ചെയ്ത് പ്രാവിശത് പ്രവേശിച്ചു പുരം ദ്വാരകാപുരി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹേ നാഥ, അങ്ങ് സദാസമയവും പരദേശത്ത് വസിക്കുകയാണെങ്കിൽ മന്ദസ്മിതങ്ങളാൽ ഞങ്ങളുടെ ക്ലേശങ്ങളെല്ലാം അകറ്റുന്ന അങ്ങയുടെ ആകർഷകമായ വദനം ഞങ്ങൾക്ക് ദർശിക്കാൻ കഴിയില്ല. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ നിലനിൽക്കാനാകും? അപ്പോ ഇവര് പറയാണ്, ദ്വാരകാവാസികൾ എന്താ പറയുന്നത്, അങ്ങ് എല്ലാ സമയത്തും ദ്വാരകയ്ക്ക് പുറത്ത് പരദേശത്ത് വസിക്കുകയാണെങ്കിൽ മന്ദസ്മിതങ്ങളാൽ ഞങ്ങളുടെ ക്ലേശങ്ങളെല്ലാം അകറ്റുന്ന അങ്ങയുടെ ആകർഷകമായ വദനം ഞങ്ങൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവർക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോ ആ ക്ലേശങ്ങളെല്ലാം ഭഗവാൻ മന്ദസ്മിതം കൊണ്ട് അതെല്ലാം എന്താക്കണ്, അതെല്ലാം ഇല്ലാതാക്കണം, ക്ലേശങ്ങളെല്ലാം അകറ്റി കൊടുക്കും. അപ്പൊ അങ്ങയുടെ സാന്നിധ്യം ഇല്ലാതെ ഞങ്ങൾക്ക് എങ്ങനെയാണ് നിലനിൽക്കാൻ സാധിക്കുന്നത് എന്നാണ് ദ്വാരകാ നിവാസികള് ചോദിക്കുന്നത്. പ്രജകളോടും ഭക്തരോടും വളരെ കാരുണ്യവാനായ ഭഗവാൻ അവരുടെ വാക്കുകൾ ശ്രവിച്ച ശേഷം ദ്വാരകാപുരിയിൽ പ്രവേശിക്കുകയും തന്റെ അതീന്ദ്രിയ കടാക്ഷം അവർക്കുമേൽ ചൊരിഞ്ഞ് അവരുടെ അഭിവന്ദനങ്ങൾ എല്ലാം സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ പ്രജകളോടും ഭക്തരോടും വളരെ കാരുണ്യവാനായിട്ടുള്ള ഭഗവാൻ അവരുടെ വാക്കുകൾ ശ്രവിച്ച ശേഷം എന്ത് തന്നെ ദ്വാരകാപുരിയിലേക്ക് പ്രവേശിച്ചു. പിന്നെ അവർക്കുമേൽ അതീന്ദ്രിയ കടാക്ഷം ചൊരിഞ്ഞ് അവരുടെ അഭിവന്ദനങ്ങളെല്ലാം സ്വീകരിച്ചു. അവരുടെ ഭഗവാൻ ദ്വാരകാപുരിയിലേക്ക് പ്രവേശിച്ചു. അതീന്ദ്രിയ കടാക്ഷം അവരുടെ മേൽ ചൊരിഞ്ഞുകൊണ്ട് അവരുടെ അഭിവാദ്യങ്ങളെല്ലാം ഭഗവാൻ സ്വീകരിച്ചു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണം വളരെ ശക്തിമത്തായതാണ്. എത്രത്തോളം എന്നാൽ ഒരിക്കൽ അദ്ദേഹത്താൽ ആകർഷിതനായാൽ അദ്ദേഹത്തിന്റെ വിയോഗം ഒരാൾക്ക് സഹിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ? എന്തുകൊണ്ടെന്നാൽ സൂര്യകിരണങ്ങൾ സൂര്യഗോളവുമായി ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ നാം എല്ലാവരും ശാശ്വതമായി ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആകർഷണം എന്ന് പറയുന്നത് വളരെ ശക്തിമത്തായിട്ടുള്ളതാണ്. അത് എത്രത്തോളമാണെന്ന് പറയുന്നത്, ഒരിക്കൽ അദ്ദേഹത്തിനോട് ആകർഷണം വന്നു കഴിഞ്ഞാല് പിന്നെ അദ്ദേഹത്തിന്റെ വിയോഗം നമുക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. കാരണം ഇത് എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? എപ്രകാരമാണ് സൂര്യന്റെ കിരണങ്ങൾ സൂര്യഗോളവുമായിട്ട് ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, അപ്രകാരം തന്നെ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഈ പറഞ്ഞ ഭക്ത ജീവാത്മാക്കൾ എല്ലാവരും തന്നെ. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഭഗവാനോടുള്ള ആകർഷണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പിന്നെന്ത് സഹിക്കില്ല, ഭഗവാന്റെ വിയോഗം സഹിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. സൂര്യകിരണങ്ങൾ സൂര്യകിരണങ്ങൾ സൗര തേജ പ്രസരണത്തിന്റെ താന്മാർത്തിക ഘടകങ്ങളാകുന്നു. അവിധത്തിൽ സൂര്യകിരണങ്ങളെയും സൂര്യനെയും വേർപെടുത്താൻ സാധ്യമല്ല. മേഘത്താൽ വേർതിരിക്കപ്പെടുന്നത് താൽക്കാലികവും കൃത്രിമവുമാകുന്നു. മേഘം നീങ്ങി തെളിഞ്ഞയുടൻ സൂര്യന്റെ സാന്നിധ്യത്തിൽ സൂര്യരശ്മികൾ വീണ്ടും അവയുടെ സ്വാഭാവിക കാന്തി പ്രദർശിപ്പിക്കുന്നു. അപ്പൊ സൂര്യകിരണങ്ങള് സൗരതേജ പ്രസരണത്തിന്റെ താന്മാർത്തിക ഘടകങ്ങളാകുന്നു. അവിധത്തില് സൂര്യകിരണങ്ങളെയും സൂര്യനെയും വേർപെടുത്താനായിട്ട് സാധിക്കാത്തത് പോലെ തന്നെ ആണ് ഭഗവാനും ഭഗവാന്റെ ഈ പറഞ്ഞ പെത്ത ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ് എല്ലാവരും. മേഘത്താൽ വേർതിരിക്കപ്പെടുന്നത് കൃത്രിമമായിട്ടുള്ളതാണ്. മേഘത്താൽ വേർപ്പെടുന്നത് എങ്ങനെയാണ്? താൽക്കാലികമായിട്ടും കൃത്രിമമായിട്ടും ഉള്ളതാണ്. മേഘം നീങ്ങി തെളിഞ്ഞയുടൻ സൂര്യന്റെ സാന്നിധ്യത്തിൽ സൂര്യരശ്മികൾ വീണ്ടും അവയുടെ സ്വാഭാവിക കാന്തി പ്രദർശിപ്പിക്കുന്നു. അപ്പൊ എപ്രകാരമാണ് മേഘം നീങ്ങി മാറുന്നത്? അപ്പോ സൂര്യന്റെ സാന്നിധ്യത്തില് സൂര്യന്റെ രശ്മികൾ വീണ്ടും അവയുടെ സ്വാഭാവിക കാന്തി പ്രദർശിപ്പിക്കും. അതേപോലെ സമ്പൂർണ്ണ ആത്മാവിന്റെ താന്മാർത്തിക ഘടകങ്ങളായ ജീവസത്തകൾ മായാശക്തിയുടെ കൃത്രിമ ആവരണത്താൽ ഭഗവാനിൽ നിന്ന് വേർതിരിക്കപ്പെടുന്നു. അപ്പൊ അതേപോലെ തന്നെ സമ്പൂർണ്ണ ആത്മാവിന്റെ തന്മാത്രിക ഘടകങ്ങളായിട്ടുള്ള ജീവാത്മാക്കള് മായാശക്തിയുടെ കൃത്രിമ ആവരണത്താൽ ഭഗവാനിൽ നിന്നും വേർതിരിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ഭക്താത്മാക്കളായതുകൊണ്ട് നമ്മളെ ആവരണം ചെയ്തു വെച്ചിരിക്കുകയാണ്, മായാശക്തി ആവരണം ചെയ്തുകൊണ്ട് ഭഗവാനിൽ നിന്ന് വേർതിരിക്കപ്പെടാണ് ചെയ്യുന്നത്. മായയുടെ ഈ തിരശീല അകറ്റപ്പെടണം. അപ്പൊ നമ്മൾ എന്ത് മാറ്റണം?
മായയുടെ തിരശീല നമ്മൾ മാറ്റണം. അപ്രകാരം ചെയ്യപ്പെടുമ്പോൾ ജീവസത്തയ്ക്ക് ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ കഴിയുന്നുവെന്ന് മാത്രമല്ല അവന്റെ എല്ലാ ക്ലേശങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ എപ്രകാരം നമ്മൾ എപ്പോഴാണ് നമ്മുടെ ഈ മായയുടെ തിരശീലം മാറ്റുന്നത്? അപ്പോ ജീവാത്മാക്കൾക്ക് ഭഗവാനെ മുഖാമുഖം ദർശിക്കാനും സാധിക്കും. തൽക്ഷണം തന്നെ ആ ജീവാത്മാവിന്റെ ക്ലേശങ്ങളും ദുരിതങ്ങളും തൽക്ഷണം തന്നെ ദൂരീകരിക്കപ്പെടുകയും ചെയ്യും. നാം ഓരോരുത്തരും ജീവിത ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എപ്രകാരമാണ് നിർവഹിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. ഇവിടെ ഈ പരിഹാര മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിനെ സംശീകരിക്കണമോ വേണ്ടയെന്ന് തീരുമാനം നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അപ്പൊ നമ്മളെ ജീവിത പ്രശ്നങ്ങൾ ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്നത് നമുക്കറിയില്ല. അപ്പൊ അതിനുള്ള പരിഹാര മാർഗം ഇവിടെ നിർദ്ദേശിക്കുന്നു. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം ആരിലാണ്? നമ്മളിലാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരെണ്ണം കൂടെ എടുക്കാൻ പറ്റുമോ? എത്ര സമയം? 7:30 വരെ എടുക്കാം അല്ലെ? 7:30 വരെ ഉണ്ട് മാതാജി. ഹരേ 7:30 കൃഷ്ണ വരെ ഉണ്ട് അല്ലെ? ഉണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മധു ഭോജദശാർഹാർഹ കുകുരാന്ധാക വൃഷ്ണിഭിഃ ആത്മതുല്യ ബലൈർഗുപ്താം നാഗൈർഭോഗാവതീമിവ. മധു ഭോജദശാർഹാർഹ കുകുരാന്ധക വിഷ്ണിഭിഃ ആത്മതുല്യ ബലൈർഗുപ്താം നാഗൈർഭോഗാവതീമിവ. ചൊല്ലിക്കോളൂ. മധുഭോജ ദശാർഹാർഹ കുകുരാന്തക വൃഷ്ണിഭിഃ ആത്മതുല്യ ബലൈർഗുപ്താം നാഗൈർഭോഗവതീമിവ. ഹരേ കൃഷ്ണ. മധു മധു, ഭോജ ഭോജൻ, ദശാർഹ ദശാർഹൻ, അർഹ അർഹൻ, കുകുര കുകുരൻ, അന്ധക അന്ധകൻ, വൃഷ്ണിഭി വൃഷ്ണി വംശജരാൽ, ആത്മതുല്യ അദ്ദേഹത്തിന്റെ അത്രത്തോളം തന്നെ, ബലൈ ശക്തിയാൽ, ഗുപ്താം സംരക്ഷിച്ചു, നാഗൈ നാഗങ്ങളാൽ, ഭോഗവതി നാഗലോക രാജധാനി, ഇവ പോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: നാഗലോക രാജധാനിയായ ഭോഗവതി നാഗന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നത് പോലെ കൃഷ്ണ ഭഗവാനോളം ശക്തരായ വൃഷ്ണി വംശജരായ ഭോജൻ, മധു, ദശാർഹൻ, അർഹൻ, കുകുരൻ, അന്ധകൻ തുടങ്ങിയവരാൽ ദ്വാരക സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ നാഗലോകത്തിന്റെ രാജധാനിയായിട്ടുള്ള ഭോഗവതി. ഹരേ കൃഷ്ണ. നാഗലോകത്തിന്റെ രാജധാനിയായിട്ടുള്ള ഭോഗവതി ആരാൽ സംരക്ഷിക്കപ്പെടുന്നത്? നാഗന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നത് പോലെ തന്നെ ഭഗവാനോളം തന്നെ ശക്തരായിട്ടുള്ള വൃഷ്ണി വംശജരായിട്ടുള്ള ഇവിടെ ആരൊക്കെ പറഞ്ഞ ഭോജൻ, മധു, ദശാർഹൻ, അർഹൻ, കുകുരൻ, അന്ധകൻ തുടങ്ങിയവരാലാണ് ഏത് സംരക്ഷിക്കപ്പെടുന്നത്? ദ്വാരക സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ നാഗലോകത്തിന്റെ രാജധാനിയായിട്ടുള്ള ഭോഗവതി സംരക്ഷിക്കുന്നത് ആരാണ്? നാഗന്മാരാണ്. അതേപോലെ തന്നെയാണ് വൃഷ്ണി വംശജരായിട്ടുള്ള ശക്തന്മാരായിട്ടുള്ളവരാണ് ഭോജൻ, മധു, ദശാർഹൻ, അർഹൻ, കുകുരൻ, അന്ധകൻ. ഇവരാണ് ദ്വാരക സംരക്ഷിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൂലോകത്തിന് കീഴെയാണ് നാഗലോകം സ്ഥിതി ചെയ്യുന്നത്. സൂര്യരശ്മികൾക്ക് അവിടെ കടന്നു ചെല്ലുവാൻ പ്രതിബദ്ധമുണ്ടെന്ന് മനസ്സിലാക്കപ്പെടുന്നു. എങ്കിലും നാഗങ്ങളുടെ ശിരസിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങളുടെ പ്രഭയാൽ ആ ലോകത്തെ അന്ധകാരം ദൂരീകരിക്കപ്പെടുന്നു. മാത്രമല്ല നാഗങ്ങളുടെ ആസ്വാദനത്തിനായി അവിടെ മനോഹരമായ ഉദ്യാനങ്ങൾ, അരുവികൾ മുതലായവയൊക്കെ ഉണ്ടെന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ നാഗലോകം എന്ന് പറയുന്നത് ഭൂലോകത്തിന് താഴെയാണ്. സൂര്യരശ്മികൾക്ക് കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടുണ്ട് എവിടെ? ഈ നാഗലോകത്തിലേക്ക്. പക്ഷെ അവിടെ എന്നാലും പ്രകാശം എങ്ങനെ കിട്ടുന്നത്? അന്ധകാരം ദൂരീകരിക്കപ്പെടുന്നത് നാഗങ്ങളുടെ ശിരസിൽ പതിച്ചിരിക്കുന്ന ആ രത്നങ്ങളുടെ പ്രഭ കൊണ്ട് അവിടെ ഒരിക്കലും എന്ത് വരുന്നില്ല? അന്ധകാരം സംഭവിക്കുന്നില്ല. മാത്രമല്ല അവരുടെ ആസ്വാദനത്തിനായിട്ട്, ഈ നാഗങ്ങളുടെ ആസ്വാദനത്തിനായിട്ട് അവിടെ മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങളുണ്ട്, അരുവികളെല്ലാം ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ആ ലോകനിവാസികൾ അവിടെ നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഇവിടെ നിന്നും മനസ്സിലാക്കാൻ. അതേപോലെ തന്നെ ദ്വാരകാ നഗരവും ഈ ഭുവനത്തിൽ ഭഗവാൻ പ്രദർശിപ്പിച്ച അത്രത്തോളം തന്നെ ശക്തിയുള്ള വൃഷ്ണി വംശജരാൽ നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ നാഗലോകം എപ്രകാരമാണോ ഭോഗവതി എന്ന് പറഞ്ഞ ആ രാജധാനിയായിട്ടുള്ള നാഗലോകം നാഗന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നത്, അത്രത്തോളം തന്നെ ശക്തിയോടെയാണ് ഏതും സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ ദ്വാരകയും സംരക്ഷിക്കുന്നത്. ഭഗവാന്റെ പോലെ തന്നെ ശക്തിയുള്ള വൃഷ്ണി വംശജരാൽ
നല്ലവണ്ണം സംരക്ഷിക്കപ്പെടുകയാണ് ഇവിടെ ഈ ദ്വാരകയും. ആരൊക്കെയാണ് സംരക്ഷിക്കുന്നത്? ഭോജൻ, മധു, ദശാർഹൻ, അർഹൻ, കുകുരൻ, അന്ധകൻ തുടങ്ങിയവരാൽ ദ്വാരകയും സംരക്ഷിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.